ബിഗ് ബോസ് മലയാളം സീസൺ 6 മൂന്നാം ആഴ്ചയിലെ ഒന്നാം ദിവസത്തെ വോട്ടിംഗ് പിന്നിടുമ്പോൾ ശക്തമായ വോട്ടിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അർജുനാണ്, 45,689. രണ്ടാം സ്ഥാനത്ത് നിലവിലുള്ളത് ജാസ്മിനാണ്, 43,846. മൂന്നാം സ്ഥാനത്തുള്ളത് ശ്രീരേഖയാണ്, 41,538. നാലാം സ്ഥാനത്ത് നിലവിലുള്ളത് അൻസിബയാണ്, 40,769. അഞ്ചാം സ്ഥാനത്തുള്ളത് നോറയാണ്, 38,499. ആറാം സ്ഥാനത്തുള്ളത് ഗബ്രിയാണ്, 37,284. ഏഴാം സ്ഥാനത്തേക്ക് തകർന്നടിഞ്ഞിരിക്കുകയാണ് ജാൻമണി, 35,543. എട്ടാം സ്ഥാനത്തും അവസാന സ്ഥാനത്തും നിലവിലുള്ളത് യമുനയാണ്, 33,798. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയുടെ പേര് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ.